Hi friends, welcome back to my channel. ഇന്നൊരു റൈസ് റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ പെയറായിട്ട് ചപ്പാത്തിക്കും റൈസിൻ്റെ കൂടെ ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ചുവട് കട്ടിയുള്ള വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായതിനു ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പൂ എന്നിവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് നടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളകായത് കൊണ്ടാണ് 1 ചേർത്തത്. എരിവില്ലാത്ത മുളകാണെങ്കിൽ 2-3 ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കിലോൻ്റെ അളവാണ് ട്ടോ കാണിക്കുന്നത്. ബിരിയാണിക്കൊക്കെ എടുക്കുന്ന അതേ അരിയാണ് ഇതിലേക്ക് വേണ്ടത്. ഉള്ളി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കാഷ്യൂ നട്ടും റൈസിൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സൈസിലുള്ള 5 തക്കാളി, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ നന്നായി പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് 5 മിനിറ്റ് കുക്കാക്കിയെടുക്കാം. അരിയുടെ ഇരട്ടി വെള്ളം എന്ന തോതിലാണ് ഇതിലേക്ക് വെള്ളം കണക്കാക്കേണ്ടത്. അങ്ങനെ എടുത്തു വച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കറിവേപ്പിലയും ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് ഇതൊന്ന് മൂടി വെച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇടയ്ക്കിടെ മൂടി തുറന്ന് ഒന്ന് അടിക്ക് പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റിയതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെയ്ത് മൂടി വെച്ച് അടുപ്പിലെ തീയെല്ലാം മാറ്റിയിട്ട് ദം ചെയ്തെടുക്കണം. ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂറിന് ശേഷം ചോറിവിടെ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചിക്കൻ റെഡിയാക്കിയെടുക്കാം. 2 കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തതിലേക്ക് ചിക്കൻ ചേർത്ത് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുള്ള ചിക്കനിലേക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് അല്പം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലവർ പൊടിയും 1/4 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം ചിക്കൻ പുറത്തെടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് കളർ ചേഞ്ച് ആവുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് എല്ലാ ചിക്കൻ പീസും ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇനി ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിൽ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസും 2 ടീസ്പൂൺ വിനാഗിരിയും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്തതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം.
ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിനു ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ചൂടായതിനു ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് ചെറുതായിട്ടൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിനു ശേഷം ഇതിലേക്ക് 4 മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് 4 പച്ചമുളക് നടുകെ കീറിയതും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ആക്കി എടുത്തിട്ടുള്ള അതും കൂടെ ചേർത്തൊന്ന് മൂടി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും ക്യാപ്സിക്കം ഒന്നും ഒരുപാട് വഴന്ന് കുഴഞ്ഞു പോവേണ്ടതില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ അവസാനമായിട്ട് ഇതിലേക്ക് വെളുത്ത എള്ളും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനും റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ധൈര്യമായിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും താങ്ക് യു.